സിറിയ ഒരു നാളിൽ അറബ് നാടുകളുടെ ഭക്ഷണത്തളിക എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന നാടായിരുന്നു. ഇന്ന് ആ നാട് ഒരു പിടി ഭക്ഷണത്തിനു വേണ്ടി ലോകത്തിനു നേരെ നിസ്സഹായരായി കണ്ണു നടുന്ന കൈനീട്ടുന്ന ദയനീയ കാഴ്ചകൾ. അവർ നീട്ടുന്ന കൈകളിൽ ഭക്ഷണം വന്നു വീഴുന്നതിന് പകരം മാരകമായ ആയുധങ്ങളും അതിശക്തമായ ബോംബുകളുമൊക്കെ വന്നു വീഴുന്ന കാഴ്ചകൾ. നിരാലംബരായ സിറിയൻ ജനത വേദനിക്കുന്ന എത്രയെത്ര കാഴ്ചകൾ ദൃശ്യ മാധ്യമങ്ങൾ സിറിയയിൽ നിന്ന് നമ്മളിലേക്ക് കൊണ്ടെത്തിക്കുന്നു. ലോകത്ത് പലവിധ ചരിത്രങ്ങൾ, അതിൻ്റെ എല്ലാം സ്രോതസ്സുകൾ സിറിയയുമായി ബന്ധപ്പെട്ട് നമ്മൾ വായിക്കുന്നു. പലവിധ സംസ്കാരങ്ങളുടെയും സംഗമ ഭൂമിയായിരുന്നു സിറിയ. അങ്ങനെയുള്ള സിറിയയിൽ ഇന്ന് ഒരു കവി പറഞ്ഞതുപോലെ, അൽമാലു മുക്തസമുൻ വൽ ഉർബു മുൻതഹഖുൻ വൽ ഖദ്റു മുഹ്തഖറുൻ വദ്ദമു തൂഫാനു. സ്വത്തുക്കൾ കവർന്നെടുക്കപ്പെടുന്നു, അഭിമാനങ്ങൾ പിച്ചു ചീന്തപ്പെടുന്നു, അർഹതകൾ ഹനിക്കപ്പെടുന്നു, രക്തമോ പ്രളയം കണക്കെ ഒഴുകുന്നു. ഈ ഒരു അവസ്ഥാ വിശേഷം പീഡിതരായ സിറിയൻ ജനത ലോകത്തിനു മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി. അവിടെ രക്ത സംഹാര താണ്ഡവമാടുന്ന നിഷ്ഠൂരരായ മർദ്ദകരായ ഭരണപക്ഷവും അവരുടെ സഹായികളും മനുഷ്യത്വത്തിൻ്റെ യാതൊരു മേൽവിലാസവും പേറാതെയാണ് പ്രസ്തുത ജനതയെ ഉന്മൂലനാശം വരുത്തുവാൻ, ഹീനമായ താണ്ഡവങ്ങൾക്ക് ഇരയാക്കുവാൻ അവരുടെ ശ്രമങ്ങൾ തുടർത്തിക്കൊണ്ടിരിക്കുന്നത്. അപരരായ സ്ത്രീകൾ, വൃദ്ധരായ വന്ധ്യവയോധികർ, ചെറുമക്കൾ പോലും അവരുടെ ഹീന കയ്യേറ്റങ്ങളിൽ താണ്ഡവങ്ങളിൽ ബലിയാടുകളാവുന്നതിൻ്റെ ദയനീയ കാഴ്ചകൾ. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു തിരുമൊഴി പ്രത്യേകം വിശ്വാസികൾ ഓർക്കേണ്ടതുണ്ട്. അൽമുഅ്മിനു ലിൽമുഅ്മിനി കൽ ബുനിയാൻ. ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിക്ക് ഒരു എടുപ്പ് പോലെയാണെന്ന് പറഞ്ഞാൽ എടുപ്പ് പോലെ അന്യോന്യം സഹായിച്ചും താങ്ങിയും വർത്തിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഹ്വാനം. ഒരൊറ്റ ശരീരം കണക്കെ വർത്തിക്കണം എന്നും തിരുനബിയുടെ ഉപദേശമുണ്ട്. കൽ മസലിൽ ജസദിൽ വാഹിദ്. അതുകൊണ്ട് തന്നെ ഇദശക്ക മുസ്ലിമും ഫിൽ ഹിന്ദി അർറഖനി വഇംബക്ക മുസ്ലിമും ഫിസ്സീനി അബ്കാനി എന്ന് അറേബ്യയിൽ നിന്നൊരു കവി പണ്ട് പാടി. ഇന്ത്യയിൽ ഒരു മുസ്ലിമിന്റെ വേദന അതെന്റെ വേദനയാണ്, അതെന്റെ ഉറക്കം കെടുത്തും. ചൈനയിൽ ഒരു മുസ്ലിം കരഞ്ഞാൽ അതെന്നെ കരയിപ്പിക്കും എന്ന് പാരസ്പര്യത്തിന്റെ ഐക്യത്തിന്റെ ആ ഒരു വികാരം അതെല്ലാ വിശ്വാസികളിലും ഉണ്ടാകേണ്ടതുണ്ട്. ഇരുളിന്റെ മറവിൽ, രാവിന്റെ നിറവിൽ ഒരു സുജൂദ് നമുക്കുണ്ട് എങ്കിൽ ഈ സിറിയയിലെ സാധുജനങ്ങൾക്ക് വേണ്ടി ഒരിറ്റു കണ്ണീർ നിലത്ത് വീഴ്ത്തി ആ ജനതയ്ക്ക് വേണ്ടിയുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥന അതൊരിക്കലും ചെറുതല്ല. അവർക്ക് നേരെ നമുക്ക് ചെയ്യാൻ അവരുടെ വിഷയത്തിൽ മനസ്സ് വെച്ച് അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ അള്ളാഹുവിനെ വിളിച്ചാൽ തേടിയാൽ, അതഹ്സബി ദുആ, ദുആയെ നിങ്ങൾ നിസ്സാരമായി ഗണിക്കരുത് എന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞില്ലേ. ദുആയാകുന്ന ആയുധം അത് എല്ലാ ആയുധങ്ങളെയും തകർക്കുന്ന മഹാ ആയുധമാണ്. അത് നമ്മൾ പ്രയോഗിക്കേണ്ടുന്ന ഒരു അനിവാര്യ ഘട്ടത്തിലാണ് നമ്മളുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഒരിക്കലും ശത്രു വിചാരിക്കേണ്ടതില്ല അവൻ്റെ മേൽക്കോയ്മ എന്നും തുടരുമെന്ന്. അള്ളാഹുവിൻ്റെ സുന്നത്താണ് വിശ്വാസികൾക്ക് നേരെ പരീക്ഷണം എന്നുള്ളത്. പക്ഷേ ആ പരീക്ഷണം മൂക്കുകയും മുറുകുകയും എല്ലാം അവസാനിച്ചു എന്ന് ശത്രു വിചാരിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭം വരുമ്പോൾ അള്ളാഹുവിൻ്റെ സഹായം വിശ്വാസികളെ തേടിയെത്തുമെന്നുള്ളത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. അള്ളാഹു അവൻ്റെ ആ വാഗ്ദാനം പുലർത്തുക തന്നെ ചെയ്യും. വിശുദ്ധന്മാർ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ പരീക്ഷണങ്ങൾക്കപ്പുറം വിജയത്തിൻ്റെ കഥകൾ വായിച്ച ചരിത്രങ്ങളും നമ്മൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഒപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, സിറിയൻ ജനതയെ എന്ന് മാത്രമല്ല അറബ് വസന്തം എന്ന ഓമനപ്പേരിൽ മുസ്ലിം നാടുകളെയെല്ലാം വിശേഷിച്ച് അവരിലെ യൗവനത്തെ തെരുവിലേക്കിറക്കി പ്രകടനം നടത്തിച്ച് ആവേശം കൊള്ളിപ്പിച്ച തീവ്രവാദ സംഘടനകളുണ്ട്. ആ തീവ്രവാദ സംഘടനകളും ഈ ഒരു ദയനീയമായ ഫലം അവരുടെ ആവേശത്തിൻ്റെ സംഭാവനയാണ് എന്ന് ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ക്ഷമിക്കുവാനും സഹിക്കുവാനും തങ്ങൾ നൽകേണ്ടത് ഭരണാധികാരികൾക്ക് അനുസരണ പ്രതിജ്ഞയായി നൽകി തങ്ങൾക്ക് ലഭിക്കുവാനുള്ളത് അള്ളാഹുവിൽ നിന്ന് ചോദിച്ചു വാങ്ങുവാൻ പറഞ്ഞ വിഷയങ്ങളിൽ ആ ഒരു സുന്നത്ത് സ്വീകരിക്കാതെ അങ്ങനെ പറയുന്നവരെ ഷണ്ടന്മാരെന്ന് വിളിച്ച് പറഞ്ഞ് ജനങ്ങളെ ആവേശത്തിൽ തെരുവിലേക്കിറക്കി മുസ്ലിം നാടുകളെ ചിന്ന ഭിന്നമാക്കിയ, അവരുടെ രക്തങ്ങൾ ചിന്തിയ, അവരുടെ സ്വത്തുക്കൾ നശിപ്പിച്ച തീവ്ര വികാരങ്ങൾ അതിൻ്റെ വാക്താക്കളും ഇവിടെ കണ്ണു തുറക്കേണ്ടതുണ്ട് എന്ന് ഇത്തരണത്തിൽ നമ്മൾ മനസ്സിലാക്കണം. സിറിയൻ ജനതയ്ക്ക് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി തേടുകയും
അള്ളാഹുവെ വിളിക്കുകയും ചെയ്യേണ്ട ഒരു അനിവാര്യ സമയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ രക്ഷപ്പെടുത്തുമാറാവട്ടെ, അവർക്ക് നേരെ വന്ന തിന്മ അവരിൽ നിന്ന് ഉയർത്തുമാറാവട്ടെ, അവർക്ക് തിന്മ കൊണ്ടുവന്നവരുടെ തിന്മയെ അള്ളാഹു ആ കൊണ്ടുവന്നവരുടെ നെഞ്ചിലേക്ക് തിരിച്ചയക്കുമാറാവട്ടെ.